മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, സമസ്തയ്ക്കുള്ളിലും ഇരു വിഭാഗങ്ങൾക്കിടയിലും കടുത്തൊരു ഭിന്നതയിലേക്ക് ഈ പ്രതികരണങ്ങൾ പോകുന്നുണ്ടോ? എന്തൊക്കെയാണ് പുതിയ നീക്കങ്ങൾ നടക്കുന്നത്? പ്രതീക്ഷ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ രൂപപ്പെട്ട് വരുന്നിരുന്ന തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് പരസ്യമായ നേരിട്ട് ഒരു ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്നു എന്ന് മാത്രമല്ല, അതിൽ സമസ്ത നേതാക്കന്മാർ അത് വിമർശനമുന പരസ്യമായി പാണക്കാട് സ്വാതിക്കലി തങ്ങൾക്കെതിരെ തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പാണക്കാട് സ്വാതിക്കലി തങ്ങൾ നിരവധി കാസി മഹല്ലുകളുടെ കാസിയാണ്. അതായത് അവിടെയുള്ള മതകരമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിധി പറയാൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചുമതലയുള്ള ഒരു പദവിയാണത്. നിരവധി മഹല്ലുകളുടെയും കമ്മിറ്റികളുടെ പ്രദേശങ്ങളിൽ കാലിയാണ്. ഇതിനെയാണ് ഇപ്പോൾ സമസ്ത നേതാക്കന്മാർ ചോദ്യം ചെയ്തിരിക്കുന്നത്. പാണ്ഡിത്യമില്ലാത്ത ആളുകൾ, അത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി എന്ന പരിഗണന വെച്ച് ഈ മഹല്ലുകളിൽ കാലിയായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരസ്യമായ ഈ സമസ്തയുടെ വേദികളിൽ, പരസ്യ പൊതുപരിപാടികളിലാണ് ഇപ്പോൾ ഉമർ ഫൈസി മുക്കം ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി അടക്കിപ്പിടിച്ച് സമസ്ത കേന്ദ്രങ്ങൾക്കുള്ളിൽ ഉയർന്നിരുന്ന വിമർശനം അവർ പരസ്യമായി ഇപ്പോൾ പറയാൻ തുടങ്ങുന്നു എന്നുള്ളത് വലിയ ഒരു ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം അല്ലെങ്കിൽ അത്തരത്തിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാക്കുന്നതാണ് എന്നുള്ളതാണ്. അത് പറയാതിരിക്കാൻ വഴിയ. അതിൻ്റെ തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പ്രതികരണം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാമിൻ്റെ വന്നിരിക്കുന്നത് എന്നുള്ളതിനാണ്. അതായത് ഈ സമസ്ത ഇപ്പോൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കാസി ഫൗണ്ടേഷൻ എന്നുള്ള ഒരു സംഘടന, ഈ പാണക്കാട് സ്വാതിക്കലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കാസി ഫൗണ്ടേഷൻ രൂപീകരിച്ച് സമസ്തയുടെ കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളും പിടിച്ചടക്കാനുള്ളൊരു ശ്രമം സമാന്തരമായി നടത്തുന്നു. അതിനുവേണ്ടിയാണ് കാസി ഫൗണ്ടേഷൻ്റെ ശ്രമം നടത്തുന്നത്. ഈ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികൾ മണ്ഡലം, പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തലത്തിലുള്ള ഭാരവാഹികളെ വെച്ച് സമസ്തയുടെ സ്ഥാപനങ്ങൾ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നു, അത് സെലഫി വൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നു തുടങ്ങിയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ സി ഐ സി യുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ നേരത്തെ പലതവണ കേട്ടതാണ്. സി ഐ സിക്ക് സമാനമായ രീതിയിൽ സമസ്തയുടെ മറ്റു സ്ഥാപനങ്ങളും പിടിച്ചടക്കാൻ വേണ്ടി കാസി ഫൗണ്ടേഷൻ ലീഗിൻ്റെ രാഷ്ട്രീയ സ്വാധീനവും മറ്റ് സാമുദായിക സ്വാധീനവും ഉപയോഗിച്ച് ശ്രമിക്കുന്നു എന്നുള്ളതാണ് സമസ്തക്കുള്ളിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വലിയ പരാതി. അത് ഇനി മിണ്ടാതിരിക്കേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് എടുക്കാൻ പോവുകയാണെന്നാണ് സമസ്തയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പരസ്യമായി തുറന്ന് എതിർക്കാനുള്ള തീരുമാനം. അത് പാണക്കാട് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആയ പാണക്കാട് സ്വാതിക്കലി തങ്ങൾ തന്നെ നേരിട്ട് ലക്ഷ്യം വെച്ച് ഇവർ ഇറങ്ങിയതോടുകൂടി ഇനി ലീഗ് കേന്ദ്രങ്ങളും ഇനി മിണ്ടാതിരിക്കുകയില്ല, ലീഗ് കേന്ദ്രങ്ങളും ഇനി അടങ്ങിയിരിക്കുകയില്ല എന്ന് വ്യക്തമാണ്. അതുതന്നെയാണ് പി എം എസ് സലാമിൻ്റെ പ്രസ്താവനയിൽ കണ്ടത്. എങ്ങനെയായിരിക്കും ലീഗ് ഇതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇനി നോക്കി ഇനി കാത്തിരുന്ന് നമ്മൾ കാണേണ്ടത്. അതായത് സമസ്തയിൽ ഇപ്പോൾ കലാവക്കൊടി ഉയർത്തിയിരിക്കുന്ന ഈ നേതാക്കളെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇപ്പോൾ ഉമർ ഫൈസി മുക്കം എന്നുള്ളത് സമസ്തയിലെ ഒരു ലീഗ് വിരുദ്ധ ചേരിയിലെ ശക്തനായ വക്താവാണ്. അത് ഉമർ ഫൈസിയുടെ മാത്രം അഭിപ്രായമാണോ എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് അദ്ദേഹത്തിൽ ഒറ്റപ്പെട്ട അഭിപ്രായം മാത്രമല്ല, സമസ്തയിൽ തന്നെ വലിയൊരു വിഭാഗം, ഒരുപക്ഷെ ജിഫ്രി തങ്ങളുടെ തന്നെ പിന്തുണയോടുകൂടിയുള്ള ഒരു വിഭാഗം പരസ്യമായി പാണക്കാട് സ്വാതിക്കലി തങ്ങൾക്കെതിരെ കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നു. അത് പരസ്യമായി പ്രതികരണത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി അത് ലീഗ് ഇതിനെ എങ്ങനെ നേരിടുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പ്രജീഷ്, ശരി.